More than half of the crop was destroyed in the heavy summer rains, but when the showers ceased for a while, the Padashekhara Samiti tried to harvest the grains with the specialized machine. Under the leadership of the Padashekhara Samiti, cultivation was carried out on 65 acres of the 91-acre paddy field, which remained fallow for years. The heavy summer rains came when the crop was ready for harvest. About half of the harvest-ready paddy was destroyed in the rains. When the rain subsided, it was too late for them to arrange the machine to harvest. Following a complaint, the district collector led by Padashekhara Samiti President Sabu Erayilkadavu, 3 harvesters were allotted. It takes more time and cost to harvest paddy destroyed in the rains. So the farmers are now busy harvesting before the next rains. The harvested paddy is sacked and transported to the mills in lorries. Farmers are praying for no heavy rains for at least 3 days now. ഈ വർഷം 7,500 രൂപ വെച്ച് നിലവിളവർക്കും കിട്ടത്തക്ക രീതിയിലുള്ള ഒരു എഗ്രിമെന്റ് ഞങ്ങളുമായിട്ട് വെച്ചിട്ടുണ്ട്. അടുത്ത വർഷം അത് ഒരു 1000 രൂപയുടെ കൂടെ കിട്ടത്തക്ക രീതിയിലുള്ള ഒരു എഗ്രിമെന്റിലാണ് നമ്മളിത് 3 വർഷത്തെ എഗ്രിമെന്റ് കൊടുത്തിരിക്കുന്നത്. എങ്കിലും ഈ വർഷം അപ്രതീക്ഷിതമായ ഉണ്ടായ മഴയും മറ്റ് കെടുതികൾ മൂലം നെല്ല് കൂടുതൽ വീട് പോവുകയും വെള്ളത്തിലകപ്പെടുകയും ചെയ്തതിന്റെ ഫലമായിട്ട് നെല്ലിന്റെ ഒരു നല്ലൊരു ശതമാനം, ഒരു 30% കുറയാതെ നെല്ല് കിളുത്തു പോവുകയും ചെയ്തു. അപ്പോൾ അതിന്റെ സാമ്പത്തിക നഷ്ടം ഈ കൃഷി ഏറ്റെടുത്ത് നടത്തുന്ന കാവാലം ഗ്രൂപ്പുകാർക്ക് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പിന്നെ മിഷൻ വരാനായിട്ട് നമുക്ക് കഴിഞ്ഞ 13-ാം തീയതി മിഷൻ ഇറക്കാനായിട്ട് നമ്മളുമായിട്ടൊരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നു. ആ സമയത്ത് മിഷൻ കിട്ടാതെ വന്നു. അതിനുശേഷം 10 ദിവസമായിട്ട് മിഷൻ കിട്ടാതെ വന്നപ്പോൾ പാടസമിതി ഭാരവാഹികളെ എന്നുള്ള നില ഞങ്ങൾ കലക്ടറെ നേരിട്ട് കാണുകയും നമ്മുടെ ലെറ്റർ പാഡിൽ പരാതിപ്പെടുകയും എഗ്രിമെന്റിന്റെ കോപ്പിയും അതോടൊപ്പം അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്തതിന്റെ ഫലമായി കലക്ടർ പെട്ടെന്ന് ഇടപെട്ട് ADM-നെയും മറ്റ് കൃഷി ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരെയും വിളിച്ചുകൂട്ടി അടിയന്തരമായിട്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് വൈകിട്ട് തന്നെ 3 മിഷൻ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുകയും പിന്നെ ഗവൺമെന്റിൽ നിന്ന് കൃഷിക്ക് ആവശ്യമായ കൃഷിക്കാർക്ക് നഷ്ടപ്പെട്ട കൃഷിക്കുള്ള സാമ്പത്തിക സഹായം കിട്ടണമെന്നുള്ളൊരു നിവേദനവും ഇതോടൊപ്പം ഡിപ്പാർട്ട്മെന്റ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒപ്പിട്ട് ഞങ്ങളുടെ ലെറ്റർ പാഡിൽ കൊടുത്തിട്ടുണ്ട്. അത് ഗവൺമെന്റ് പരിഗണിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ന്യൂസ് ഡെസ്ക് കൗമുദി ഗ്ലോബൽ.